Hi, hello and welcome back to my channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മീഷോ ഹോൾ ആണ്. ഞാൻ ഇന്ന് കിച്ചണിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ ഒരു മീഷോ ഹോള് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഇവിടെ ഐക്കാട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, കാണാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട അഭിപ്രായം പറയണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ്. ഇതെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോ നിന്നാണ്. നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആപ്പുകളിൽ ഒന്നാണ് ഇപ്പൊ മീഷോ. കുറഞ്ഞ പ്രൈസില് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് മീഷോന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന. എല്ലാ പ്രൊഡക്ട്സും നല്ല ക്വാളിറ്റിയാണ്, നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മീഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമാണ് ഇന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് പർച്ചേസ് ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രൊഡക്ട്സ് എന്താന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോ ഓരോരോ പ്രൊഡക്ട്സ് ആയിട്ട് കാണാല്ലേ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു സംഭവമാണ്. നമ്മുടെ വാഷിംഗ് ബേസിന്റെ സിങ്കിൽ വെക്കാനായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ ഒരു പാക്കേജിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും മറ്റും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അവര്. അപ്പോ ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഇതാണ് ആ ഒരു സംഭവം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ ആണ്. ഇത് നമ്മള് സിങ്ങിന്റെ ഉള്ളില് ഡയറക്റ്റ് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. അതായത് നമ്മുടെ സിങ്കില് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിരിക്കും. ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ സിങ്കില് വേസ്റ്റ് അടിഞ്ഞും ബ്ലോക്കായി മാറുന്ന കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കോക്രോച്ചുകളൊക്കെ ഒരുപാട് അതിലിങ്ങനെ പോവാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. അപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളിപ്പോ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് പ്ലേറ്റ് കഴുകുമ്പോൾ അതിൽ വേസ്റ്റ് എങ്ങാനുണ്ടെങ്കിൽ ഇതിൽ വന്നിരുന്നോളൂ. അപ്പൊ നമുക്കിത് പെട്ടെന്ന് റിമൂവ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ എന്തായാലും എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. അപ്പൊ ഞാൻ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സിന്റെ കോഡ് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇതെല്ലാം കിട്ടുന്നത്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ഇത്. അടുത്തത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ദേഹി കാണുന്ന സംഭവമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. പക്ഷെ ഇതെന്ന് പറയുന്നത് മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചതിക്കുന്ന സംഭവമാണ്. ഇത് കണ്ടോ, നല്ല ഏരിയ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ വെയിറ്റും അത്യാവശ്യം കുറവാണ്. സാധാരണ നമ്മുടെ വീടുകളിൽ പല പല കല്ല് ഉപയോഗിച്ചിട്ടുള്ള ചതിക്കുന്നതാണ് ഉണ്ടാവാറുള്ളത്. അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരുപാട് അപ്ഡേറ്റഡ് ആയി, എല്ലാവരും വീട്ടിലും ഇങ്ങനത്തെ ഒരു സംഭവം കാണുമായിരിക്കും. എല്ലാവരും മിക്സിയാണ് യൂസ് ചെയ്യാറ്, എന്നാലും ഇങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതിൽ നമുക്ക് പച്ചമരുന്നുകളെ ചതച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, അതൊക്കെ നമുക്ക് പെട്ടെന്ന് ചതച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഇത് ഭയങ്കര വെയിറ്റും കുറവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല രസമായിട്ടുണ്ട് ഇതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണിത്. കണ്ടോ, നല്ല രസമുണ്ട്. വളരെ കുറച്ച് സ്ഥലം മാത്രം മതി, പിന്നെ കാണാനും അത്യാവശ്യം സ്റ്റൈൽ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ചതച്ചെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണിത്. അപ്പൊ അടുത്തത് എന്താ നോക്കാം. അടുത്തത് നമ്മുടെ കിച്ചണിലേക്ക് എന്തായാലും ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സംഭവമാണ്. ഇതൊരു അടിപൊളി ഹോൾഡർ ആണ്. അതായത് നമ്മളെ കിച്ചണില് ചൂടുള്ള പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കുമ്പോൾ നമുക്കിത് ഹോൾഡ് ചെയ്തിട്ട് കൈ പൊള്ളാതെ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്, അതുപോലെ ഭയങ്കര യൂസ്ഫുൾ ആണ്, ഭയങ്കര നല്ല ക്വാളിറ്റിയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിന്റെ ഇടയിൽ ഒരു സ്പ്രിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് ആവശ്യത്തിന് ലോക്ക് അഴിച്ച് ഈ ഒരു രീതിയിലാണ് ഇതിനെ തുറന്നിരിക്കും. അപ്പൊ ഇതേ കണ്ടോ, ഇവിടെ ഓപ്പൺ ആണ്. അപ്പൊ നമ്മുടെ പാത്രത്തില് ഇതൊന്ന്, ഇതിപ്പോ നമ്മള് പാത്രത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം. നമ്മൾ ഈ സൈഡിൽ പാത്രത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതിന്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒപ്പം ഇങ്ങനെ ലോക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ
പെർമനന്റ് ആയിട്ട് അങ്ങനെ ഇരുന്നോളൂ. നമുക്ക് പിന്നെ കയ്യിൽ നിന്ന് തെന്നിപ്പോവോ അല്ലെങ്കിൽ പെട്ടെന്ന് നീങ്ങിപ്പോവോ എന്നുള്ള ഒരു ഭയം ഒന്നും വേണ്ട. അടുക്കളയിൽ കുറച്ച് കെയർഫുൾ ആയിട്ട് ഇരിക്കണം. അപ്പോ അതിലെ ആ ഒരു കെയർഫുൾ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കേണ്ടത് എപ്പോഴും നല്ല അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇതാവുമ്പോ അത്രയും ഈസിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന തരം ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതിനെക്കാട്ടിയും വളരെ ഈസിയാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. ഭയങ്കര സിമ്പിളാണ്. അതിലൊരു സ്പ്രിംഗ് ഉള്ള കാരണം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റേ സാധാരണ സ്പ്രിംഗ് ഒക്കെ ചില സമയത്ത് ഇങ്ങനെ ട്വിസ്റ്റ് ആയി പോകണമെന്ന് കണ്ടിട്ടുണ്ട്. എന്റെ കയ്യിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അതിന്റെ കമ്പി ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് മാറിപ്പോവും. അപ്പൊ ഇതാവുമ്പോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഇത്. അടുത്ത കാണിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതാണ് ആ സംഭവം. ഇത് മെയിൻ ആ ഒരു പ്രൊഡക്റ്റും അതിന്റെ സെറ്റിംഗ് ടൂൾസ് ആണിത്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സിങ്കിന്റെ ടാപ്പ് ഉണ്ടായിരിക്കുമല്ലോ, അപ്പൊ ആ ടാപ്പിൽ നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹോൾഡർ ആണ്. യൂസേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും പാത്രം കഴുകുമ്പോൾ അടുത്തൊരു സ്ക്രബറും ഒരു സോപ്പും അല്ലെങ്കിൽ ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് നമ്മൾ വേറൊരു പാത്രം തന്നെ അവിടെ മാറ്റി വെക്കണം. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോ ഇത് സിമ്പിൾ ആയിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ആവശ്യമുള്ള അക്സസറീസ് എല്ലാം സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്ന നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലാണ്. അത്യാവശ്യം നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനായിട്ട് നല്ല ഭംഗിയുള്ള അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റും കൂടിയാണ്. അപ്പം ഇതാണ് അതിന്റെ സെറ്റ് ചെയ്യാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ കേട്ടോ. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു സ്പൂൺ സെറ്റ് ആണ് കേട്ടോ. സ്പൂണും അതുപോലെ തന്നെ ഫോർക്കാണ് മേടിച്ചിട്ടുള്ളത്. രണ്ട് സെറ്റാണ്. ഇതിൽ ഏകദേശം ഒരു സെറ്റില് 6 എണ്ണം വീടാണ് വരുന്നത്. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചുതരാം. ഇവരെ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അത്രയും എല്ലാ സാധനവും ഒന്നിനൊന്നും വെച്ചാണ് പാക്കേജിങ്ങും ആ ഒരു ക്വാളിറ്റി എല്ലാം അതും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സ്പൂൺ വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള സ്പൂണാണ്. അത്യാവശ്യം നല്ല കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള സ്പൂൺസ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വീതിയും നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു സർഫസ് ഒട്ടും തന്നെ ഷാർപ്പല്ല. ചില സ്പൂൺസുകൾ നമുക്ക് യൂസ് ചെയ്യുമ്പോഴാണ് ഇവിടെ ഭയങ്കര തിന്നായിരിക്കും, ഭയങ്കര ഷാർപ്പായിരിക്കും. അപ്പൊ നമുക്ക് ഇതാവുമ്പോൾ ഒരു കുഴപ്പമില്ല. ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്പൂണാണ്. ഇതിന്റെ ഒരു 6 സെറ്റാണ് ഉള്ളത്. അതുപോലെ തന്നെ ഉള്ളതാണ് ഫോർക്ക്. ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ്. ഇതും അധികം ഷാർപ്പും കാര്യങ്ങളൊന്നുമല്ല, ഭയങ്കര നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇതും. അപ്പോൾ ഇത് രണ്ടും സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലാണ്. ലെങ്ത് ആണ് വരുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അടുത്തത് കാണിക്കാൻ പോകുന്നതും വളരെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഇതാണ് കണ്ടോ. ഇതൊരു മോപ്പാണ് കേട്ടോ. ഇത് സാധാ മോപ്പല്ല, ഭയങ്കര സ്പെഷ്യൽ മോപ്പാണ്. ഭയങ്കര ഒരു വെറൈറ്റി ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള നല്ല മോപ്പായിരിക്കും. ഇപ്പൊ എല്ലാവരും ഇത് മേടിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇതാണ് ഇതിന്റെ പാക്കേജിങ് കേട്ടോ. സെയിം ഏ ബോക്സിലാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് നോക്കിയിട്ട ഞാൻ മാറ്റി വെച്ചിരിക്കാണ്. യെസ്, ഇതാണ് നമ്മുടെ ആ ഒരു അടിപൊളി മോപ്പ് എന്ന് പറയുന്നത്. ഞാനിത് ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കാണ് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് 60 ഡിഗ്രിയിൽ നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് മൈക്രോ ഫൈബർ പാഡ്സ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഒരു കണ്ടോ, ഇങ്ങനത്തെ ഫിറ്റ് ചെയ്യാനും നമുക്ക് റിമൂവ് ചെയ്യാനും വളരെ ഈസിയാണ്. അപ്പം ഈ ഒരു സെറ്റിലെ ഈ ഒരു പാഡ് 1 എണ്ണമാണ് വരുന്നത്. നമുക്ക് ഇത് റീയൂസബിൾ ആണ്, ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയത് വേണമെന്നുണ്ടെങ്കിൽ മീഷോയിൽ തന്നെ ഈ ഒരു പാഡ്സ് മാത്രമായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇത് മേടിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന്റെ ഒരു അടിപൊളി സെറ്റിംഗ്സ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇതിപ്പോ ഞാൻ ഓൾറെഡി ഇവിടെ ഫിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി സ്പ്രേ ഫ്ലോർ മാപ്പ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമുക്ക് ഈസി ആയിട്ട് ഇതേ ഇവിടെ സ്പ്രേ ചെയ്യാൻ ഹാൻഡിലൊരു സംഭവം ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ താഴെ അവിടെ സ്പ്രേ ആയിക്കോളും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സൊല്യൂഷൻ ആണ് ഇതിൽ നിറച്ച് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ സൊല്യൂഷൻ അല്ലെങ്കിൽ വെള്ളം
നിറച്ച് വെച്ചാലും മതി. അപ്പൊ നമുക്കിത് സ്പ്രേ ചെയ്തിട്ട് ഒപ്പം നമുക്കിത് ഇങ്ങനെ തുടച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. അപ്പൊ നമുക്ക് സെപ്പറേറ്റ് വെക്കേണ്ട ബക്കറ്റിൽ വെള്ളം കൊണ്ടുനടക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. ഞാൻ ഇത് ഫുള്ള് ജോയിൻ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു റാക്കിന്റെ ഒരു സെറ്റ് ആണ് കേട്ടോ. ഒരു സെറ്റ് ആണ് വരുന്നത്. ഇതൊരു ഹോൾഡറാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ. ഇത് നമുക്ക് ഒരു സ്റ്റോറേജ് ഹോൾഡറായിട്ടും ഷെൽഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കിച്ചണിലേക്ക് നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാനായിട്ടും അല്ലെങ്കിൽ പാത്രങ്ങൾ വെക്കാനായിട്ടും മൾട്ടി പർപ്പസ് ആണ്. നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതില് താഴെ ടയേഴ്സ് ഉണ്ട്. അത് കാരണം നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി മാറ്റി വെക്കാനായിട്ട് പറ്റും. നമുക്കിത് വലിച്ച് നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. എല്ലാ പ്രൊഡക്ട്സിന്റെയും അൺബോക്സിംഗ് വീഡിയോസ് ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ മീഷോയിൽ നിന്നുള്ള ഓരോ പ്രൊഡക്ട്സും കിട്ടുമ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ പാക്കേജിങ്ങും അത് ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് കിട്ടുന്നുള്ളതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് അത്. അത് ഷോർട്ടാക്കി ചെയ്ത കാരണം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ച എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ. എന്നിട്ട് നോക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അങ്ങോട്ട് അടിച്ചു പൊട്ടിക്കുക.